അങ്ങനെ ഉണക്കമുന്തിരിയും അണ്ടിപ്പരിപ്പും എല്ലാം റെഡി ആയിട്ടുണ്ട് ഗൈസ്. ഉണക്കമുന്തിരി പറക്ക പറക്ക മടുക്കുവോളം തിന്നക്ക തിന്നക്ക കൊത്തൊന്ന് കൊരക്ക കൊരക്ക വെറ്റിലേം പാക്കും ചവയ്ക്ക തല തിന്ന താനാ തിന്ന താനാ തിന്ന തിന്നോ തല തിന്ന താനാ തിന്ന താനാ തിന്ന നിന്നോ ചെമ്പാവ് കുന്നെല്ലിൻ ചോറ് മുല്ലപ്പൂമ്പൊടിയോ തനിന്നോ താനിന്നോ താനിക താനിന്നോ. നമ്മൾ അറ്റാക്ക് ചെയ്യാൻ പോവാണ്. എല്ലാരും ഫുഡ് എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പൊ നല്ല ചിക്കൻ കറിയും ഫ്രൈഡ് റൈസും എല്ലാം റെഡിയാണ്. അപ്പൊ എല്ലാരും എങ്ങനെയുണ്ട് കഴിച്ചു നോക്കിയിട്ട് നിങ്ങൾ സുബിനേട്ടാ ഇത് ആദ്യത്തെ നമ്മളെ ടേസ്റ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ ഗൈസ്. കുറച്ച് ചിക്കൻ, കുറച്ച് ഗ്രേവി, കുറച്ച് റൈസ്, ചെറിയ ക്രിസ്മസ്. സുബിൻ അച്ചാച്ചനാണ് കഴിക്കുന്നത്. അച്ചാച്ചൻ ഇറക്കിയിട്ട് പറയണം എങ്ങനെയുണ്ടെന്ന്. സൂപ്പർ, ഇഷ്ടപ്പെട്ടു. ഓക്കെ, സന്തോഷം കേട്ടതില്. നീ എപ്പം വരും വീട്ടിൽ? ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ ടെക്നിക്സ് ആൻഡ് എന്റർടൈൻമെന്റിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗയ്സ്, ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ സ്പെഷ്യൽ ചിക്കൻ കറി വിത്ത് ഫ്രൈഡ് റൈസ്. അപ്പം ഇന്ന് ആരോടെയാണ്? ഷെഫ് കുര്യൻ. അങ്ങനെയൊന്നുമില്ല ഗൈസ്. ഇന്ന് ഞങ്ങള് എല്ലാരും ഇന്ന് എന്നാ പറയുന്നത്, ഇന്നൊരു ഞായറാഴ്ചയാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ എല്ലാരും കൂടെ കണ്ടില്ലേ, ഒന്ന് ജസ്റ്റ് ഒന്ന് കൂടാൻ വേണ്ടി. പ്രവാസി അങ്ങനെയൊന്നുമല്ല, ജസ്റ്റ് ഞങ്ങളിപ്പോ ദുബായിലാണുള്ളത്. നിങ്ങൾക്ക് ഓൾമോസ്റ്റ് സബ്സ്ക്രൈബേഴ്സിനൊക്കെ അറിയാമല്ലോ. അപ്പൊ ഞങ്ങൾ ഒരു പ്രവാസി ജീവിതത്തിൽ ഒരു ചെറിയൊരു കുക്കിങ് അത് ആദ്യമായിട്ട് തന്നെ ഒന്ന് പരിചയപ്പെടുത്തുക. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അക്കും ചിക്കിച്ചാത്തിന് എപ്പോഴും വീഡിയോ വരുന്നതാണ്. അപ്പൊ ഇതെന്റെ സ്വന്തം ബ്രദർ അക്കു, ശരിക്കുള്ള ഒരു അമൽ എന്നാണ്. ഇതെന്റെ പപ്പാടെ പെങ്ങടെ മോൻ ചിക്കുചാച്ചൻ. ചിക്കുചാച്ചനെ കുറിച്ച് സിയാമ ഒരു ഹായ് കൊടുത്തേ. ഇത് നമ്മുടെ രണ്ടാമത്തെ പുത്രൻ തൊമ്മിച്ചൻ. ചേച്ചി അവിടെ ഉണ്ട്, ചേച്ചി ബാങ്കിലുണ്ട്. പിന്നെ ഞങ്ങൾ ഇന്ന് ഈ വീഡിയോ ആയിട്ട് വരുന്നതിന്റെ ഒരു ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന നാടൻ ചിക്കൻ കറി, പിന്നെ ഫ്രൈഡ് റൈസ്. അതിനകത്ത് ചെറിയ ഒരു ഇൻഗ്രീഡിയൻസ് നമ്മുടെ ഷെഫിന്റെ വക ഉണ്ട്. അത് അവനെ സീക്രട്ട് നമുക്കറിയില്ല. അത് നമ്മൾ ചുമ്മാ അവരെ പറ്റിക്കുന്നുണ്ട്, ഇവർക്ക് അറിയില്ലല്ലോ. അപ്പൊ ഇനി ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇത്രേ ഉള്ളൂ. ജസ്റ്റ് എങ്ങനെയാ ഒരു 10-30 മിനിറ്റ്, മാക്സിമം ഒരു 40 മിനിറ്റ് കൊണ്ട് എങ്ങനെ ഒരു ഫ്രൈഡ് റൈസ് ചിക്കൻ കറി എങ്ങനെ ഉണ്ടാക്കാന്നാണ്. ഇൻസ്റ്റന്റ് ചിക്കൻ കറി വിത്ത് ഫ്രൈഡ് റൈസ് എങ്ങനെ, അതായത് നാട്ടിലും വീട്ടിലും ഒക്കെ പ്രവാസി ജീവിതത്തിൽ മടി പിടിച്ചിരിക്കുന്ന നമ്മുടെ കൂട്ടുകാർ ഞങ്ങൾ ഉൾപ്പെടെയാണ് കേട്ടോ. ഞങ്ങളൊരു മടിയന്മാരാട്ടോ. ഇന്ന് എല്ലാരും കൂടി ഇങ്ങനെ കൂടിയാറ് മാത്രം ഒരു വീഡിയോ എടുക്കുന്നു. പിന്നെ ഇതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഫഷണൽ വേ ആയിട്ടൊന്നും അറിയാം കുക്ക് ചെയ്യുന്നത്. വീട്ടിൽ ആർക്കും വേണം ചെയ്യാം. അങ്ങനത്തെ രീതി ഞങ്ങളുടെ കട്ടിങ്ങും ഞങ്ങളുടെ കുക്കിങ്ങും കണ്ടതിനെ അറിയാം. പിന്നെ നമുക്ക് ബാക്കി ടേസ്റ്റ് കണ്ടറിയാം കേട്ടോ ഗൈസ്. അപ്പൊ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ചിക്കൻ പെൻസ് നമ്മുടെ വീഡിയോ ഇതുവരെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ്, ഷെയർ, കമന്റ് ഉറപ്പായിട്ടും ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ ചാനൽ കാണുവാൻ ലൈക്ക് ചെയ്തൊന്ന് കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ ഗൈസ്. അപ്പൊ നമുക്ക് തുടർന്ന് കാണാം ഗൈസ്. ചിക്കുച്ചാച്ചനാണ്. പിന്നെ അപ്പൊ നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, ലെറ്റ്സ് ഗോ ഗൈസ്. നമ്മളിപ്പോ ഫ്രൈഡ് റൈസ് ചിക്കൻ കറിയാണ്. അപ്പൊ കഴിക്കുന്നതുള്ളൂ. നമ്മളെല്ലാം ചേർത്തിട്ടുണ്ട്. തക്കാളി മാത്രം മതി, ബാക്കി ഉള്ളി ഇട്ടുണ്ട്, ഇഞ്ചി ഇട്ടിട്ടുണ്ട്, പത്രമുളക് ഇട്ടുണ്ട്, കറിവേപ്പില ഇട്ടിട്ടുണ്ട്. പിന്നെ വെയിറ്റിംഗ് നമ്മുടെ ഇവൻ ഐറ്റംസ് ഒക്കെയാണ്. യെസ് ഗൈസ്, അപ്പൊ നമ്മുടെ ചിക്കൻ വെച്ചിരിക്കുകയാണ്. ചിക്കൻ നമ്മൾ അടുപ്പിട്ടുണ്ട്. നമ്മുടെ സിയാക്കുട്ടി കമോൺ പറഞ്ഞേ. സിയ ഒരു ഹായ് പറഞ്ഞേ. തൊമ്മി പാപ്പ ഐസ്ക്രീം കഴിക്കുകയാണ്. ഹലോ കഴിക്കാനുള്ള ത്രില്ലിൽ അടിച്ചു കൊടുക്കുകയാണ്. എല്ലാം ഷോർട്ടായിട്ട് വരുന്ന ഒരു പരിവാണ് ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നത്. ഒരു 7 സ്റ്റാർ ഷെഫാണ്. വളർന്നോളി ഷെഫാണ്. മുടിയിലെ പോയി കുഴപ്പമില്ല. ഷെഫ് കുര്യൻ എന്നുള്ള യൂട്യൂബ് ചാനൽ പിന്നീട് പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. 2 വർഷം ഇപ്പൊ ഞങ്ങൾ നാടൻ ഷെഫായ ചിക്കുചാച്ചിനെ എല്ലാം ഒന്ന് ഷോർട്ടായി വരികയാണ്. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് തക്കാളി ആഡ് ചെയ്യുകയാണ് ചിക്കുചാച്ചൻ കൊണ്ട് അടുത്തതായിട്ട്. ഇത് വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന കേട്ടോ. എല്ലാവർക്കും വീട്ടിലേക്ക് ശരി കേട്ടോ. പിന്നെ കാണുമ്പോൾ ഓർക്കുള്ള ഹൈജീൻ കുറവാണ്, പക്ഷെ ഹൈജീൻ അത്യാവശ്യം ഉള്ള കേട്ടോ. കൺട്രി വ്ലോഗാണ്, എല്ലാം കൺട്രിയാണ്. അല്ല അങ്ങനെയല്ല. ഇപ്പം നമുക്ക് എന്നാ പറയുന്നത്, ഈ വീഡിയോ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പം നമ്മൾ ദുബായിലോ അല്ലെങ്കിൽ വീട്ടിലോ ഒക്കെ നിൽക്കുമ്പോൾ വീട്ടിൽ വേറെ ആരും ഇല്ലെങ്കിൽ വീട്ടിൽ എങ്ങനെ വേഗം ഒന്ന് കുക്ക് ചെയ്യാം, എങ്ങനെയൊന്ന് ചിക്കൻ കറി വെക്കാം എന്നാണ് കണ്ടുവെക്കുന്നത്. അതിന്റെ പുറകെ തന്നെ ഞങ്ങൾ ഒരു ഫ്രൈഡ് റൈസും വെക്കുന്നുണ്ട് കേട്ടോ. അരി വെച്ചു, പക്ഷെ എങ്ങനെയാവും നമുക്ക് കണ്ടറിയാം. എന്നാലും കണ്ടിട്ട് ഇന്നത്തെ ലക്ഷം കൊണ്ട് ചിക്കൻ കറി വെക്കുമെന്നാണ് തോന്നുന്നത്.
അപ്പം ചിക്കുചാച്ചൻ വേണ്ട എല്ലാം ആടി വീട്ടിൽ ഒറ്റയ്ക്ക് സമയത്ത് ആരും മടി പിടിക്കാതെ ചെയ്യണം കേട്ടോ. ഞങ്ങളൊരു മടിയന്മാരാ കേട്ടോ, പറയണേ ഞങ്ങളൊരു മടിയന്മാരാ. നിങ്ങൾക്കൊന്നും മോട്ടിവേഷൻ തരികയല്ല കേട്ടോ. ഞങ്ങൾ ഇങ്ങനെ ഇരുന്നപ്പോൾ ഒരു വീഡിയോ എടുക്കാന്ന് വെച്ചു, അങ്ങനെ ഇപ്പൊ ഇത് ചെയ്യുന്നത്. ഏകദേശം എല്ലാം ഒന്ന് അടിപൊളിയായിട്ട് വരുന്നുണ്ട്. അതായത് എല്ലാം നല്ലൊരു ഷോർട്ടായി. അത് ഞങ്ങൾ ലാസ്റ്റ് ചിക്കുചാച്ചൻ എല്ലാം ആടി ചെയ്തു. ലാസ്റ്റ് തക്കാളി അങ്ങ് ഇട്ട് കൊടുത്തു. ഇനി ഇത് നല്ല രീതിയിൽ ഒന്ന് ഷോർട്ടായി കഴിഞ്ഞാൽ ഒരു സ്മെല്ലൊക്കെ അങ്ങ് വരുള്ളൂ. സ്മെല്ലൊക്കെ വന്നു കഴിയുമ്പോൾ അധികം നമുക്ക് ആഡ് ചെയ്യാം. ഇത് ആഡ് ചെയ്യാം. നമ്മൾ അരിഞ്ഞിട്ടുണ്ട് ഉരുളക്കിഴങ്ങ്. പിന്നെ ബിരിയാണി ഫ്രൈഡ് റൈസിനുള്ള ചെറിയ, അതായത് നല്ല പ്രൊഫഷണൽ കട്ടൊന്നുമല്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് വെച്ചു ഫ്രൈഡ് റൈസിനുള്ള. അതിലൂടെ തന്നെ നമ്മൾ ഫ്രൈഡ് റൈസിനുള്ള റൈസ് ഇവിടെ പോയി അരിഞ്ഞിട്ടുണ്ട്, അതിലൂടെ ഇരിപ്പുണ്ട്. ഇതാണ് കിഴങ്ങ്. നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്നത് നല്ല സ്ക്വയർ ക്യൂബ് ആയിട്ട് വളരെ കറക്റ്റ് മെഷർമെന്റ് കേട്ടോ. നോക്കണം ഇങ്ങനെ നമ്മളിങ്ങനെ വിതറി അയില പറ്റ കറിച്ച് കാറ്റുമീൻ കറി എടുത്ത് നാവിൽ തൊട്ട് നാട്ട് കണ്ണു മോന്തവേ വെതറിയിട്ടിട്ട് കിഴങ്ങ് വേണ്ട ചിക്കൻ കറിയാണ് ഫ്രൈഡ് റൈസ് ആണ് വേണ്ടത്. ആ നീ എന്നാ പറഞ്ഞു വന്നേ ഇവരോട് തൊമ്മിച്ച നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഒരു ഹായ് പറഞ്ഞേ. ഹലോ സിയാമ ഐസ്ക്രീം കഴിക്കുകയാണ് ഗൈസ്. ഞങ്ങളെല്ലാവരും ഇപ്പൊ ഇവിടെ സമയം എങ്ങനെ കുറച്ച് നേരം വേഗം വേണ്ടി നമ്മൾ മൂടി വെക്കുക കേട്ടോ. ഇന്ന് കുറച്ച് നേരം ഒന്ന് വേഗം വേണ്ടി നമ്മളൊന്ന് മൂടി വെക്കാണ്. അതിനു മുമ്പ് ചിക്കുചാൻ ഓൾറെഡി ചിക്കൻ മാരിനേഷൻ ചെയ്ത് വെച്ചു കേട്ടോ ഗൈസ്. അതായത് ഞങ്ങൾ പ്രൊഡക്ഷൻ ആയിട്ടൊന്നും ചെയ്യുകയല്ല, ഒരു 10 മിനിറ്റ് ചിക്കുചാൻ മാരിനേഷൻ ചെയ്ത് വെച്ചു നല്ല രീതിയിൽ. അതിനകത്ത് നമ്മുടെ നാട്ടിൽ തന്നെ നാട്ടിൽ സാധാ ഉപയോഗിക്കുന്ന എന്താ പറയുന്നത് നമ്മുടെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല ഇവയെല്ലാം കൂടെ നമുക്ക് ആദ്യം മാരിനേറ്റ് ചെയ്തു. അതിനുശേഷം ചൂടായതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് കുക്കാകാൻ വേണ്ടി ഒന്ന് കുക്കറിൽ ഒരു 3 അഴിച്ച് അവിടെ വെച്ചിട്ടുണ്ട്. ഇതാണ് കുക്കർ. കമോൺ ചിക്കുചാനിന്റെ എല്ലാം സെറ്റ് ചെയ്ത് ചിക്കുചാൻ ഓപ്പൺ കുക്കറിനകത്ത് എല്ലാം വെച്ചിരിക്കുകയാണ്. തുറന്ന് കാണിക്കാം. ചിക്കുചാൻ ഇതൊന്ന് ഓൺ ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് മാരിനേറ്റ് ഒന്ന് വേവിച്ച് വെച്ചേക്കുന്നതാണ്. ഇനി കറി ആക്കുമ്പോൾ നമ്മൾ ആഡ് ചെയ്യും കേട്ടോ. അത് ഇത് റെഡിയായി കഴിയുമ്പോൾ ഇതൊന്ന് വരും ഇതിനോട് ആഡ് ചെയ്യാൻ വേണ്ടിയാണ് ഇരിക്കുന്നത് കേട്ടോ. ഹാഫ് കുക്ക്ഡ് ചിക്കൻ ആണ്. അപ്പൊ നമ്മളിപ്പോ എല്ലാം കണ്ടുകൊണ്ടുണ്ട്. ചെറിയ രീതിയിൽ അടുക്കി പിടിച്ചിട്ടില്ല, ആയി വരുന്നുള്ളൂ കേട്ടോ, കുഴപ്പമില്ല. അപ്പൊ നമ്മൾ ഇനി പൊടികളുള്ള ചേർക്കാൻ പോലും കേട്ടോ. ആദ്യം മഞ്ഞപ്പൊടി, നമ്മുടെ മഞ്ഞപ്പൊടി ആഡ് ചെയ്യണം. ഇപ്പം നമുക്ക് എന്താ പറയുന്നത്, ഒരു മെഷർ ഒന്നും ഇല്ല കേട്ടോ, കറക്റ്റ് ഒരു അളവൊന്നുമില്ല. നമുക്കൊരു വീട്ടിലെ അമ്മമാരൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ ഒരു ഐഡിയ ഉണ്ടല്ലോ, ആ ഒരു വൈബിലാണ് ചിക്കൻ ഇടുന്നത്. മുളക് പൊടി ഒരു 2 സ്പൂൺ അത് ചിക്കുചാത്തിന് ഒരു ഐഡിയ കേട്ടോ ഇപ്പൊ നടക്കുന്നത്. നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാം, ഒരു ജോലിയിൽ ഏർപ്പെട്ടാലും പ്രൊഫഷണൽ ആയിട്ട് ചെയ്യുന്നത് നമുക്കും എപ്പോഴും ഒരു ഐഡിയ ഉണ്ടല്ലോ. അതുപോലെ തന്നെ ചിക്കുചാത്തിന്റെ ഐഡിയയിലാണ് മല്ലിപ്പൊടി പാകത്തിന് ആവശ്യാനുസരണം കൊറിയാണ്ടർ പൗഡർ ആഡ് ചെയ്യുക. ഞാനത് 3 ചെറിയ സ്പൂൺ കേട്ടോ, ചെറിയ സ്പൂൺ അതുകൊണ്ട് 3 കേട്ടോ. ചെറിയ ടീസ്പൂൺ ടേബിൾ സ്പൂൺ ആണ് തോന്നുന്നു അല്ലേ. ഇത് നമ്മുടെ ഗരം മസാലയാണ്. ഇത് ഞാൻ കൈക്കണക്കാണ് ഇടുന്നത് കേട്ടോ. എനിക്ക് ഒരു പിഞ്ചാണ് ഇടുന്നത് കേട്ടോ. ഇതിപ്പോ ചിക്കുചാച്ചൻ തന്നെ ഇവിടെ മിക്സി പൊടിച്ച് എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം ചിക്കുചാൻ ഒരു കൈക്ക് ഒരു അളവി ഇടുകയാണ്. പിന്നെ നമ്മുടെ ഇത് പെപ്പറാണ്. പെപ്പർ ഞാൻ കുറച്ച് ആവശ്യമുണ്ട്. നമ്മുടെ നാട്ടിലെ കുരുമുളക് അതും ഗൾഫിൽ കിട്ടത്തില്ല, എല്ലാം നമ്മുടെ നാട്ടിൽ തന്നെ വരുന്നത്. ഇന്ത്യക്കാരെന്ന് നമുക്ക് അഭിമാനിക്കാം. നാട്ടിൽ നിന്നാണ് വരുന്നത്. അതായത് ഇന്ത്യയിൽ നിന്നാണല്ലോ എല്ലാ സ്പൈസസും. ഓ അത് ശരി, അത്ര ഞാൻ ചിന്തിച്ചില്ല. നമുക്ക് അപ്പോഴും അഭിമാനിക്കാം. നമ്മുടെ നാട്ടിൽ ഒരിക്കലും നമ്മൾ വില കുറച്ച് കാണിക്കില്ല. കാരണം എന്ന് വെച്ചാൽ ഗൾഫ് എല്ലാ രാജ്യത്തിലേക്കും എല്ലാ സുഗന്ധദ്രവ്യങ്ങളും കയറി വരുന്നത് നമ്മുടെ ഇന്ത്യയിൽ നിന്നാണ് കേട്ടോ. അതിൽ നമുക്ക് അഭിമാനിക്കാം. അപ്പൊ നമ്മുടെ കുരുമുളക് ചിക്കപ്പൻ ആഡ് ചെയ്തു. ഒരു ടേസ്റ്റിനും ഒരു ഗാർണിഷിനും പോലെയും ചിക്കുചാച്ചൻ ഇതാ ഒരു കൈ കണ്ടില്ല. അവൻ കിടക്കുമ്പോ തന്നെ ഒരു രസം തോന്നില്ല, അവന്റെ ഒരു ഷേപ്പ് കിട്ടില്ലേ. അപ്പൊ ഇതെല്ലാം നമുക്ക് ഇന്ന് ഇളക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് അത്യാവശ്യം മിക്സ് ചെയ്യുമ്പോൾ ഒരു ഫ്ലേവർ വരും. നിങ്ങൾക്ക് അറിയാം, ആ ഒരു സ്മെല്ലെന്ന് പറഞ്ഞാൽ ഒരു വേറെ ലെവൽ സ്മെല്ലായിരിക്കും കേട്ടോ. ഇപ്പൊ ഒരു മണം അങ്ങ് അടിക്കുന്നുണ്ട്, നമ്മുടെ മൂക്കിലടിച്ച് വരുന്ന ഒരു വൈബാ. ആഹാ അടിപൊളി. മസാല പിടിച്ച് കഴിയുമ്പോഴത്തേക്കിനും ഒരു മിനിറ്റ് മാക്സിമം. എന്നിട്ട് ആ മസാലയൊക്കെ അങ്ങ് പിടിച്ച് വരുമ്പോൾ 2 കരിയാപ്പിലയും. നമുക്കിവിടെ ഇതില്ല, കൊറിയാണ്ടർ ഇല്ല, അതിനുവരെ നമ്മൾ തൽക്കാലം ഇതിൽ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട് ഗൈസ്. അപ്പൊ ഗൈസ് നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിരുന്ന ചിക്കൻ ഹാഫ് കൂടാട്ടോ. നമ്മുടെ ഗ്രേവിയിലോട്ട് മിക്സ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഈ ഹാഫ് കുക്കർ എന്ന് പറഞ്ഞാൽ ചിക്കൻ ഓൾറെഡി എല്ലാം നേരത്തെ മിക്സ് ചെയ്ത് കേട്ടോ. എല്ലാം മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ വിസിലടിച്ച് വെച്ചതാണ് കേട്ടോ. ചിക്കൻ ഇടുകയാണ്. ആഹാ ഒരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. എന്റെ പൊന്നാളിയാ, ഒരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ.
ഒരു രസം എന്താ പറയുക, ഇന്നൊരു ഞായറാഴ്ചയായിട്ട് ഞങ്ങൾക്കെല്ലാം രസം. പിന്നെ ദുബായിലെ പള്ളിയൊക്കെ എപ്പോഴും ശനിയാഴ്ച കേട്ടോ ഉണ്ട്, ഞായറാഴ്ച കുർബാനയുണ്ട്. ഇപ്പൊ ഞായറാഴ്ചയൊക്കെ ആയിട്ട് നമ്മുടെ ബാക്കിയുള്ള മിക്സ് ചെയ്യണേ. അതിന്റെ ആ ഗ്രേവി എല്ലാം ഉണ്ട്, വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ആഡ് ചെയ്യുന്നില്ല. ഇപ്പൊ ഒരു കാര്യമുണ്ട് ഗൈസ്, ഇപ്പൊ ഞങ്ങൾക്ക് പല ഓർമ്മകൾ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ പറയല്ല, ഞങ്ങൾ മൂന്നുപേരും ഒരു കോട്ടയംകാരാണ്. കോട്ടയംകാരുടെ സവിശേഷത ഒരിക്കലും പറയല്ല. എല്ലാ ജില്ലയ്ക്കും ഓരോ ജില്ലയുടെ പ്രത്യേകത എന്ന് പറയുന്ന പോലെ കോട്ടയംകാർക്ക് എപ്പോഴും ഒരു എല്ലാവർക്കും തന്നെ അറിയാമായിരിക്കും, സിനിമകളിലാണെങ്കിലും എല്ലാവർക്കും അറിയാം. കോട്ടയം എന്ന് പറയുന്ന സ്ഥലത്തിന് ഭയങ്കര ഒരു പ്രത്യേകതയുള്ള സ്ഥലമാണ്. തീർച്ചയായും ഞാൻ എടുത്തു പറയും കേട്ടോ, ആരും വേറെ ഒന്നും ഓർക്കല്ലേ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ജില്ലയ്ക്കും ഒരു സ്പെഷ്യൽ ഉണ്ട്. കോട്ടയം ജില്ലയുടെ ഒരു സ്പെഷ്യൽ ചെയ്യുമ്പോൾ പറയാണ്, ഞങ്ങളിപ്പം ഞങ്ങൾ ഞായറാഴ്ച എല്ലാവരും വീട്ടിൽ കൂടുകയാണെങ്കിൽ ഞങ്ങളുടെ പഴയ അപ്പച്ചന്മാരും അമ്മച്ചിമാരും അതുപോലെ പിള്ളേരും ഒക്കെ ഒന്ന് കൂടി ജസ്റ്റ് ഞായറാഴ്ച, ഇന്നൊരു ഞായറാഴ്ച ഉണ്ട്, അപ്പോൾ ഞങ്ങൾ പള്ളിയിൽ പോയി കുർബാനയൊക്കെ തിരിച്ചു വരും. അന്ന് ഇങ്ങനെ പഴയ ഞങ്ങൾക്ക് അമ്മച്ചിമാരുണ്ടായിരുന്നു, അമ്മച്ചിയും അപ്പച്ചും എല്ലാവരും കൂടെ കൂടിയിട്ട് സത്യം പറയുകയാണെങ്കിൽ ഇങ്ങനെ കോഴിക്കറി ഇല്ലെങ്കിൽ തന്നെ എല്ലാവരും അറിയാൻ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ്, നല്ല ഫാമിലി ഉണ്ട്. അപ്പൊ ഇതൊന്നും ഇല്ല, ഒരു കോഴിക്കറി അല്ല, ഞങ്ങൾ ഒരു കപ്പയല്ല ഞങ്ങൾക്ക് ഒരു മസ്റ്റ് ആണ്. അല്ലെങ്കിൽ ഞങ്ങളുടെ അമ്മച്ചിയൊക്കെ പറമ്പുണ്ട് കേട്ടോ, ഞങ്ങൾക്ക് അത്യാവശ്യം പറമ്പുള്ള ആൾക്കാരാണ്. അപ്പൊ ഞങ്ങൾ കാച്ചിൽ മസ്റ്റ് ഉള്ള ആൾക്കാരുള്ളതാണ്. കാച്ചിൽ അങ്ങനെ എന്തെങ്കിലും കൂടും, അതിലൊരു ഓർമ്മകളല്ല ചിക്കപ്പ. പ്രത്യേകിച്ച് ഇന്ന് ആണെങ്കിൽ ഞങ്ങളുടെ അമ്മച്ചിയുടെ ഓർമ്മോസാണ്. അതെ, അമ്മച്ചിയുടെ മുമ്പിൽ ആ ഓർമ്മയല്ലേ, അത് സത്യം കേട്ടോ, അത് സത്യമുള്ള കാര്യം കേട്ടോ. ഞങ്ങളുടെ അമ്മച്ചിയുടെ ഓർമ്മോസം കൂടിയാണ് ഇന്ന്. അപ്പം ആ ഓർമ്മകളുടെ മുമ്പിൽ നമ്മുടെ സ്മരണാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടല്ലേ. ഇപ്പഴും ഞാൻ പറയാം കേട്ടോ, പിന്നെ ഞങ്ങൾക്ക് ഒരു അമ്മച്ചി ഉണ്ട്, ഞങ്ങളുടെ അമ്മ ഏലിയാമ്മയെന്നാണ് ഏലിയാമ്മച്ചെടുത്തുന്ന പേര്, അവിടെ എല്ലാവരും വിളിക്കുന്ന അമ്മാമ്മയെന്നാണ്, ജീവിച്ചിരിക്കുന്ന അമ്മാമ്മയാണ്. ഇപ്പോഴും ഉണ്ട് കേട്ടോ ഞങ്ങളുടെ അമ്മയുടെ അമ്മ. പക്ഷെ ഞങ്ങൾ പറയാണ്, ശരിക്കും ഞാൻ മനസ്സിലിട്ട് പറയാം, എന്റെ അമ്മ ഉണ്ടാക്കുന്നതിൽ എനിക്ക് ഇഷ്ടമുള്ള ഫുഡ് അമ്മച്ചി ഉണ്ടാക്കുന്നുണ്ട്. അതായത് ഞങ്ങളെ കുഞ്ഞിൽ ഒരുമിച്ചാണ്. പണ്ട് ഓർമ്മയൊക്കെ ഉണ്ടായിരുന്ന ഒരാളാണ് കേട്ടോ. പണ്ട് നമ്മുടെ മാമിച്ചെടുത്തി എന്ന് പറയും. മാമിച്ചെടുത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോട്ടയത്ത് എല്ലാവർക്കും ഒരുമാതിരിപ്പെട്ടവർക്ക് അറിയാം, ഫേമസ് ആയിട്ടുള്ള ഒരു അച്ചപ്പം ചുരുട്ട് കൊഴലപ്പൊക്കെ ഉണ്ടാക്കുന്ന ഒരാളാണ്. പഴയ ഒരു ഓർമ്മ, അതായത് നമുക്കെല്ലാം തന്നെ അറിയാം, ചിരട്ട ഓർമ്മയായിട്ട് നടന്നൊരു ഒരു എന്നാ പറയുന്നത്, ചിരട്ട ഓർമ്മയായിട്ട് പലകാരത്തിൽ കയറി ഇപ്പൊ നല്ല രീതിയിൽ കുക്ക് ചെയ്തു. അങ്ങനെ അതോടൊപ്പം ആ ഒരു ടൈമിൽ തന്നെ ഞങ്ങളുടെ അമ്മച്ചി, ഞങ്ങളുടെ ഏലിയാമ്മച്ചി, എല്ലാവരും വിളിക്കുന്ന ചുരുട്ടി ഏലിയാമ്മ കേട്ടോ. അപ്പൊ ഞങ്ങളുടെ അമ്മച്ചി അവിടെ ഉള്ളവർക്കൊക്കെ അറിയാം, ചുരുട്ടി ഭയങ്കര സ്പെഷ്യൽ കേട്ടോ. ഞങ്ങൾക്കറിയാം, കാരണം ഞങ്ങൾ കുഞ്ഞിൽ തൊട്ട് ഫുഡ് കഴിച്ചു തോന്നുന്ന ആൾക്കാരാ. അപ്പൊ അമ്മച്ചിക്ക് എന്താ പറയുന്നത്, അപ്പം സമയം എന്ന് പറയാം. അപ്പൊ അമ്മച്ചിക്ക് അങ്ങനെ വളരാൻ പറ്റിയില്ല. അപ്പൊ എനിക്കൊരു ആഗ്രഹം ഉണ്ട് കേട്ടോ, ഇതിപ്പം കഴിഞ്ഞാൽ ഞാനിപ്പോ എല്ലാവർക്കും തന്നെ അറിയാൻ പറഞ്ഞിട്ടുണ്ട് വിചാരം, ഞാനൊരു ഹോട്ടൽ മാനേജ്മെന്റ് വിദ്യാർത്ഥിയാണ്, ഞാൻ ഡിഗ്രി പഠിച്ച വിദ്യാർത്ഥി. എനിക്കൊരു ആഗ്രഹമുണ്ട്, നമുക്ക് സപ്പോസ് ചെയ്യുമ്പോൾ ഓർമ്മ നടത്താൻ പോയില്ലെങ്കിൽ ഒരു നാട്ടിൽ ഒരു റെസ്റ്റോറന്റിൽ തുടങ്ങുന്ന ഒരു ആഗ്രഹമുള്ള ഒരു വ്യക്തിയാണ്. അപ്പം ദൈവം അനുഗ്രഹിച്ചു കഴിഞ്ഞാൽ കമ്മിങ് സൂൺ ഒരു ചുരുട്ട് അച്ചപ്പം കൊഴലപ്പം ചീപ്പപ്പം എന്ന് തുടങ്ങിയ കോട്ടയംകാരുടെ ഒരു അതിശ്രേഷ്ഠമായ ഒരു ഹെറിറ്റേജ് ഫുഡ് കമ്മിങ് സൂൺ എന്ന് പറയാം. പക്ഷെ നമുക്കത് ഇവിടെ എന്നാ പറയുക, എല്ലാ കാര്യം പ്രവചിക്കാൻ പ്രൊഡിക്ട് ചെയ്യാൻ പറ്റുന്നില്ല. എങ്ങനെ വെച്ചാൽ ഒരു ഏറ്റവും കൂടുതൽ ഒരു 10 വർഷത്തിന് വേണം ഗൈസ്, അത് മുൻകൂട്ടി പറയാണ്. എന്റെ മനസ്സിലും ചേട്ടനാണല്ലോ അപ്പു അമല്, അവന്റെ മനസ്സിലാണ് നമ്മുടെ ഒരു പ്രീ പ്ലാൻഡ് ഒരു സ്റ്റോറിയാണത്. അങ്ങനെയൊക്കെ ഇരിക്കുന്നു. അപ്പൊ നമുക്ക് കുക്കിങ്ങിലോട്ട് തന്നെ കോൺസെൻട്രേഷൻ ചെയ്യാലോ ജിജായോ. ഇനി അടുത്തത് നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്രൈഡ് റൈസും അതിന്റെ മിക്സിങ്ങും കാര്യങ്ങളായിട്ട് ഷെഫ് കുലീനെ ഞാൻ വെൽക്കം ചെയ്യുന്നു. ഷെഫ് അങ്ങനെയൊന്നുമില്ല കേട്ടോ, ഞാൻ സത്യം പറയാലോ, ഞങ്ങൾ 3 പേരോട് കൂടി ചെയ്ത കാര്യം കേട്ടോ. പിന്നെ നമ്മുടെ ചിക്കൻ കറി ഏകദേശം ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിയിരിക്കുകയാണ്. അങ്ങനെ അവിടെ എല്ലാം മസാലകളും കാര്യങ്ങളും എല്ലാം പിടിച്ചവിടെ അങ്ങനെ തിളച്ച് നല്ല റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ചിക്കൻ കറി ആയിട്ടുണ്ട്. അടുത്ത ഇതിന്റെ ഫൈനൽ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നല്ല കറിവേപ്പില നാട്ടിൽ കൊണ്ടുവന്നാണ്. അവനെ കൊടുത്ത് ഇവനെ പേടറി ഇടുവാണ്. പിന്നെ ഇങ്ങനെ ഇട്ടിട്ട് ലാസ്റ്റ് ഒരു അവന്റെ പരിപാടിക്ക് വേണ്ടി ഇട്ടിട്ടു കുറച്ചുകൂടി ഇടണം. നമുക്ക് കറിവേപ്പില കൂടുതൽ വേണം, ഒരു ടേസ്റ്റ് ആട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും എപ്പോഴും നമ്മുടെ പഴയ അമ്മച്ചിമാരാണ്ട് നമ്മുടെ അമ്മമാരാണ്ട് കുക്ക് ചെയ്യാൻ എപ്പോഴും കരിയാപ്പില മസ്റ്റ് ആണ്. ഇട്ടിട്ട് നമ്മൾ ഇനി ഇതങ്ങ് മൂടി വെക്കാൻ വേണ്ടി പോവാണ്. മൂടി വെച്ച് ഒരു കാര്യം ഇളച്ചിട്ട് ഇതുണ്ട് നമ്മുടെ എന്താണത്, നമ്മുടെ നമ്മുടെ നാട്ടിൽ തന്നെ കോക്കനട്ട് മിൽക്കിൽ നിന്ന് ഉത്പാദിപ്പിച്ച കേരയാണ്. അതിന് നമുക്ക് അഭിമാനിക്കാം. ദുബായ് വന്നാലേ മലയാളം അതി കിടക്കുന്നു. വെളിച്ചെണ്ണ ഒഴിക്കുന്നു. അതിനുശേഷം നമ്മുടെ തീ ഓഫ് ചെയ്യുന്നു. ഇവനങ്ങ് മൂടി വെക്കുക കേട്ടോ. ഓക്കെ, അപ്പൊ അതിനെ ഒന്ന് സൈഡിലോട്ട് വെച്ചിട്ട് ഇനി നമുക്ക് അടുത്ത് ഫ്രൈഡ് റൈസിന്റെ കാര്യങ്ങൾ നോക്കാം അല്ലേ. തീർച്ചയായിട്ടും അത് ഷെഫ് കുര്യനാണ് ലീഡ് ചെയ്യുന്നത്. ഇല്ല, ഞാൻ ക്യാമറ പിടിക്കാൻ മാത്രമേ. പിന്നെ ഒരു കാര്യം ഉണ്ട് കേട്ടോ, ചിക്കൻ സത്യം പറയാം കേട്ടോ, നല്ലൊരു സ്മെല്ലൊക്കെ വന്നിട്ടുണ്ട്. സീരിയസ് ആയിട്ട് പറഞ്ഞു കേട്ടോ, നമ്മൾ തള്ളുകയല്ല കേട്ടോ. നിങ്ങൾ ഓർക്കില്ല, ഞങ്ങൾ കുക്ക് ചെയ്തിട്ട് മാത്രം നാട്ടിലെ ഇൻഗ്രീഡിയൻസ് ആണോടാ. നമ്മൾ ഇതിപ്പോ എല്ലാം പൊടിച്ച് ഇൻഗ്രീഡിയൻസ് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പൊടി ഇതെല്ലാം കേട്ടോ. അതിൽ ഇത് മാത്രമേ ഉള്ളൂ ഈസ്റ്റേണിന്റെ ഡിഷാണ്. അതാ ചിക്കൻ മസാലയുടെ ഇത് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം നമ്മളെല്ലാം ഹോം മെയ്ഡ്. ജിജാന്റെ ഫ്രണ്ട് വന്നപ്പം എല്ലാം സംഭവമാണ്. അതാണ് കേട്ടോ ഇവിടെ പറയുന്നത്. അതിന്റെ ഒരു ഇതുണ്ട് കേട്ടോ. ഓക്കെ ഗായ്സ്, അങ്ങനെ നമ്മുടെ കുര്യൻ സവാള അരിയാണ്. സവാളയുടെ തൊലി പൊളിച്ച്
അത് ക്ലീൻ ചെയ്ത് അതിനെ റെഡിയാക്കുകയാണ്. അപ്പോൾ ഗൈസ് ഫ്രൈഡ് റൈസിനായിട്ടുള്ള കാര്യങ്ങളൊക്കെ പതി റെഡിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ ആദ്യമേ തന്നെ ചെറുതായിട്ട് ക്യാരറ്റ് ഒന്ന് കുനുവിനെ അരിഞ്ഞ് പ്രൊഫഷണൽ വേ ഒന്നും അല്ല കേട്ടോ. നമുക്കറിയാം, നമുക്ക് വീട്ടിലുള്ള എല്ലാവർക്കും തന്നെ ഇത് ഈ വീഡിയോ കാണുന്നവർക്ക് തന്നെ അറിയാം, ഇത് ഒരിക്കലും ഒരു പ്രൊഫഷണൽ വേ ആയിട്ടുള്ള ഒരു ഫ്രൈഡ് റൈസ് അല്ല കേട്ടോ ഇപ്പം പ്രിപ്പറേഷൻ ചെയ്യുന്നത്. സത്യമായിട്ട് പറയുകയാണ്. അതായത് നമ്മുടെ കയ്യിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് ഞങ്ങളൊന്നും വെളിയിൽ നിന്നും വാങ്ങിച്ചിട്ടില്ല. ചിക്കു ചാച്ചന് തന്നെ വീട്ടിലുള്ള സാധനം വെച്ച് ഇവിടെ എടുത്തേക്കുന്നത്. വീട്ടിലുള്ള സാധനം എല്ലാം വെച്ചാണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്. അപ്പൊ ആദ്യമായിട്ട് ഈ സവാള താഴെ പോയിട്ടുണ്ട് കേട്ടോ ഗൈസ്, അതൊന്ന് കഴുകിയെടുക്കാം ആദ്യമായിട്ട്. അപ്പോൾ ഞാൻ പോട്ടെ സ്ലൈസ് ആയിട്ട് ചുമ്മാ ഒന്ന് അരിച്ചാണ്. അപ്പോൾ ഗൈസ് ഞങ്ങളിത് ക്യാരറ്റ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സവാള ജസ്റ്റ് ഒന്ന് സ്ലൈസ് ആക്കി ചെയ്യാൻ പോവാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് സ്ലൈസാണ് പറയുന്നത്. നല്ലൊരു വേഗമൊന്നുമല്ല കട്ടിങ് ഒക്കെ അരിഞ്ഞ് കണ്ടു കഴിഞ്ഞാലും തെരിയിക്കില്ല. അധികം വലിയ മൂർച്ചയൊന്നുമില്ല, അതിൻ്റെ ഒരു അഭാവമുണ്ട്. പിന്നെ എൻ്റെ കട്ടിങ് വളരെ മോശം കേട്ടോ, അത് വേറെ കാര്യം. അപ്പം ജസ്റ്റ് ഇതേ അധികം ഇല്ല, ഞങ്ങളൊരു 5 പേരേ ഉള്ളൂ. അപ്പം ഞങ്ങൾ ഒരു മാക്സിമം ഒരു 1.5 സവാള എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ സവാള വേണ്ട റെഡിയാക്കി വെച്ചു. ഗൈസ് അങ്ങനെ നമ്മുടെ ഫ്രൈഡ് റൈസ് കുക്ക് ചെയ്യാൻ വേണ്ടി തുടങ്ങുകയാണ്. ഓക്കെ, ആദ്യമായിട്ട് തന്നെ നമുക്ക് പറയാം ചട്ടി നല്ല ചൂടായിട്ടുണ്ട്. അപ്പം കോക്കനട്ട് വെളിച്ചെണ്ണ നമ്മൾ ആഡ് ചെയ്യുകയാണ്. ഒരു സൗണ്ട് ഒക്കെ ചിലപ്പം കേൾക്കും കേട്ടോ ഗൈസ്. സൗണ്ട് ഇല്ല ഗൈസ്, സോറി, ചൂടായി നല്ലോണം നിൽക്കും. അതെ, സൗണ്ട് ഇല്ല. എണ്ണ ചെറിയ തുളയാണ്. അപ്പൊ നമുക്ക് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ ഇച്ചിരി കൂടെ ആവും. അതെ അതെ അതെ, അവർക്ക് അവര് വിശന്നിരിക്കുകയാണ്. അപ്പം അവർക്ക് വേണ്ടി ഇച്ചിരി പ്ലെയിൻ റൈസും. നിങ്ങൾ എല്ലാവരും കണ്ടല്ലേ നമ്മുടെ സിയായിക്കും തുമ്പിക്കും വേണ്ടി എടുക്കുന്നുണ്ട്. ആദ്യമേ അവർ വന്നായിരുന്നു നമ്മുടെ വീഡിയോയില്. ചെറിയ പ്ലെയിൻ റൈസ് അറിയാം നമ്മുടെ നാട്ടിലെ ക്രിസ്മസ് ഇതിലൂടെ ആഡ് ചെയ്യാം. ക്രിസ്മസും കൂടെ റൈസിൻസ് നാട്ടോ ഇതിൽ മുന്തിരിങ്ങ, ഉണക്കമുന്തിരിങ്ങ, സോറി ഗൈസ്, ഉണക്കമുന്തിരിങ്ങ ആഡ് ചെയ്യുകയാണ് കേട്ടോ. ഇതാ ഇട്ടു. ഉണക്കമുന്തിരി പറക്കെ പറക്കെ മടുക്കുവോളം ചെറിയൊരു സൗണ്ട് വരുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് മുട്ടിച്ചു കൊടുത്തു. ഒരു പാത്രം നമുക്ക് എടുക്കാം മാറ്റി വെക്കാൻ വേണ്ടി. അപ്പൊ ഗൈസ് നമ്മുടെ നമ്മുടെ ഉണക്കമുന്തിരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു പരുവത്തിലായി, വലിയൊരു കരിഞ്ഞിട്ടൊന്നുമില്ല, കറക്റ്റ് ഒരു പരുവം. ഏകദേശം നമുക്ക് ഇങ്ങനെ സൈഡിൽ മാറ്റി വെക്കാം. അത് കറുത്ത മുന്തിരിങ്ങയായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് കറുത്തിരിക്കുന്നത്. നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, കരിഞ്ഞു പോയി. ചിക്കുചാച്ചൻ ഇതിനെ പറ്റി പറയാണ്, ഇത് നമ്മുടെ അല്ല കേട്ടോ. ഇതിനെ പറ്റി പറയാണ് നമ്മുടെ ദുബായിയുടെ തന്നെയാണ് കേട്ടോ. ദുബായിയുടെ ഇസിഡ് വരെ ഉണ്ടെന്നാണ് ഇവര് പറയുന്നത്. അതാ പാടിയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, കോരി മാറ്റി വെക്കുകയാണ്. തിളച്ച എണ്ണക്കകത്തോട്ട് നമ്മുടെ അണ്ടിപ്പരിപ്പ്, കിസ്മിസ് കാര്യങ്ങളെല്ലാം റെഡി. അങ്ങനെ നമ്മുടെ ഉണക്കമുന്തിരിയും അണ്ടിപ്പരിപ്പും എല്ലാം റെഡി ആയിട്ടുണ്ട് ഗൈസ്. യെസ്, ഉണക്കമുന്തിരി പറക്കെ പറക്കെ മടുക്കുവോളം മുഴുവൻ പെണ്ണും ചെക്കനും തിരക്കാൻ. നമ്മള് റൈസിന് വേണ്ടിയുള്ള സോട്ട് ഔട്ട് ചെയ്യാൻ വേണ്ടി ക്യാരറ്റ് ചോപ്പ് വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ ഷെഫിന്റെ മാസ്റ്റർ കൊണ്ട് നമ്മളിപ്പോ ഞാൻ ഇങ്ങനെ ഇടുന്നു, ഷെഫ് ഇളക്കുന്നു. ഇവിടെ എണ്ണ ചൂടാക്കുന്നു, നമ്മൾ ഇടുന്നു. അവിടെ പാല് കാച്ചൽ, ഇവിടെ കാച്ചൽ. അതെ അതെ അതെ. തല തിന്ന താനാ തിന്ന താനാ തിന്ന തിന്നോ തല തിന്ന താനാ തിന്ന താനാ തിന്ന നിന്നോ ചെമ്പാവ് കുന്നെല്ലിൻ ചോറ് നിന്റെ നന്നാന നന്നാന മുല്ലപ്പൂമ്പൊടിയോ തല നിന്നോ താനിന്നോ താനിക താനിന്നോ. അപ്പൊ അവൻ ഇച്ചിരി ഇങ്ങനെ ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മുടെ റൈസിനോട് ഫ്രൈഡ് റൈസിനുള്ള ഇപ്പോഴും പറയുകയാണ് ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള ഫ്രൈഡ് റൈസ് അല്ല കേട്ടോ. എല്ലാവരും ശ്രദ്ധിക്കുക തന്നെ. അത് എപ്പം വേണം ആർക്കും വീട്ടിൽ തയ്യാറാക്കാൻ പറ്റും. എപ്പോഴും പ്രൊഫഷൻ പറയണ്ട, ഹോം മെയ്ഡ്. ഞങ്ങൾ ഹോം മെയ്ഡ്, ഞങ്ങൾ അത് മതി, ആ സെന്ററാണ്. ഇപ്പം വലിയ ഷെഫാണ്. അവിടെ 7 സ്റ്റാർ ഉണ്ടാകും പ്രൊഫഷൻ പറയാത്തത്. 7 സ്റ്റാർ ഒന്നുമില്ല, ഇതൊരു 5 സ്റ്റാർ ഹോട്ടലാണ്. ചുമ്മാ പറയുന്നത്. നമ്മൾ ഒരു കുടുംബം പോലെയാണ് കേട്ടോ. എല്ലാരും ഇത് പാട്ടായിട്ടുണ്ട് കേട്ടോ. എല്ലാരും ഞാൻ ഇനി ഇളക്കിയില്ലെന്ന് വേണ്ട, അതുകൊണ്ടാണ് ഗൈസ് ഞാൻ ഇതിൽ പങ്കാളിയാകുന്നത്. അക്കൂതാണ് നല്ലപോലെ സോട്ട് ചെയ്യണം ക്യാരറ്റ്. അടുത്തതായിട്ട് ശകലം സവാള ആഡ് ചെയ്യാം കേട്ടോ. സവാള ആഡ് ചെയ്ത് ഇതെന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് ഞങ്ങൾക്ക് മേടി ഏറ്റവും ടോപ്പായിട്ട് ഗാർണിഷിന് വേണ്ടി മാത്രം അത് ജസ്റ്റ് ഒന്ന് മാറ്റി വെക്കാം.
അപ്പൊ ജസ്റ്റ് ഒന്ന് ഇളക്കി അപ്പൊ നമ്മൾ ഇതിനകത്ത് അപ്പം ക്യാരറ്റും ഉണ്ട് ഒനിയനും ഉണ്ട്. അപ്പൊ ഇനി നമുക്ക് ഇതൊന്ന് വഴണ്ട് വന്നു കഴിഞ്ഞാൽ അടുത്തത് സോയാ സോസ്, ടൊമാറ്റോ കെച്ചപ്പ്, പിന്നെ നമ്മുടെ ചില്ലി സോസ്, പിന്നെ നമ്മുടെ ഫ്ലേവറിന് വേണ്ടി പൈനാപ്പിൾ എസൻസ് കേട്ടോ. ഓക്കെ, പൈനാപ്പിൾ എസൻസ് തുമ്മിച്ചും കളിക്കുകയാണ്. അപ്പൊ ഗൈസ് എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ആവശ്യത്തിനുള്ള പാത്രം ഇല്ല, കാരണം കുക്കർ തൽക്കാലം എടുക്കുകയാണ്. വീട്ടിലെ പോലെ അല്ല, എല്ലാ സാമഗ്രികളും ഇല്ല. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് കുക്കർ കയറ്റി ഇത് ജസ്റ്റ് എല്ലാവരും തന്നെ കാണാം സോൾവ് ചെയ്ത്. പൈനാപ്പിൾ അങ്ങനെയുള്ള ഐറ്റം ഒന്നും ഇല്ല, ജസ്റ്റ് ഞങ്ങളൊന്ന് കഴിക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കുന്നു. ഓക്കെ, കുക്കർ കയറ്റി ഞാൻ ഇടുകയാണ്. ചിക്കിച്ചാച്ച റൈസ് എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ചിക്കിച്ചാച്ച നമുക്ക് റൈസ് ഇട്ടേക്കാം. നമ്മൾ മൊത്തം ഇടാതെ തന്നെ ചെറുതായിട്ട് ബിരിയാണി അടിക്കുന്ന ഒരു ലെയർ അടിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ചിക്കൻ പാപ്പം നമ്മൾ ചെയ്യാൻ പോകുന്ന പറഞ്ഞാൽ നമ്മുടെ ഈ റൈസ് ഫ്രൈ സോഡോട്ട് ആയിട്ട് ഇതെല്ലാം കൂടെ എടുത്ത് നമ്മൾ മിക്സ് ചെയ്യാൻ വേണ്ടി പോട്ടോ. അപ്പൊ നമ്മൾ ആദ്യം റൈസ് ഇടാൻ വേണ്ടി പോകുന്നു. പകുതി ലെയർ ബിരിയാണി അടിക്കുന്ന പോലെ കേട്ടോ, ചെറുതായിട്ടൊന്ന് ലെയർ ചെയ്യാൻ വേണ്ടിയാണ്. ഇച്ചിരി ഇടായിരിക്കും അല്ലേ? ഒരു പകുതി റൈസ് ഇടാം, എന്നിട്ട് നമുക്ക് മണ്ടയിൽ ഇടാം. ഓൾറെഡി കുക്കായ റൈസ് ആണിത്. ഒരു ചെറിയ സ്മെല്ലൊക്കെ വരുന്നുണ്ട് സൂപ്പർ ഒരു നല്ലൊരു. അപ്പൊ ചിക്കൻ ഏകദേശം നടുക്കായിട്ട് ഭാഗം ചെയ്തു. നമ്മുടെ എസൻസ് ഒക്കെ ആഡ് ചെയ്യണം ചിക്കൻ. ഇതിപ്പോ ചില്ലി സോസ് അധികം ഇല്ല, വട്ടത്തിൽ നമുക്ക് നല്ല രീതിയിൽ ഒന്ന് ഒഴിച്ചു. അപ്പൊ ചിക്കൻ പറഞ്ഞ പോലെ വാനില എസൻസ് അല്ലെ, പൈനാപ്പിൾ എസൻസ് അധികം ഇട്ടാ കഴിക്കുമല്ല, മതിയല്ലേ? ഇത് നമ്മുടെ സോയാ സോസ് ആണ് കേട്ടോ. സോയാ സോസും അധികം ഇട്ടാ കഴിക്കുന്നത് എല്ലാവർക്കും തന്നെ അറിയാം. ഒരു ടേസ്റ്റിനും ഫ്ലേവറിനും വേണ്ടി മാത്രം ഇരിക്കാം. ജസ്റ്റ് എല്ലാവരും മിക്സ് ചെയ്തു. ഈ ടൊമാറ്റോ കെച്ചപ്പ് ഇത് അതിങ്ങനെ അധികം ഫ്രൈഡ് റൈസിന് ആരും ഉപയോഗിക്കത്തില്ല, ഞങ്ങളെ ഉള്ളൂ, അത് കാരണം ഞങ്ങൾ ഉപയോഗിക്കുന്നു. ഇത് ചെറുതായിട്ട് എല്ലാവരും ഒന്ന് മിക്സ് ചെയ്തു. ഇനി ഇതെല്ലാം ഇതേപോലെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമ്മള് ഫ്രൈ വെച്ച് കഴിഞ്ഞാൽ ആദ്യമായിട്ട് നമ്മുടെ നാട്ടില് ഉണക്കമുന്തിരി ഇടുകയാണ്. ഉണക്കമുന്തിരി ജസ്റ്റ് ഒന്നിട്ടു, മൊത്തം ഇടുന്നില്ല, നമ്മൾ ലെയർ അടിക്കുകയാണല്ലോ. പിന്നെ ലാസ്റ്റ് എല്ലാം മിക്സ് ആയിട്ടുള്ള അണ്ടിപ്പരിപ്പ്, കടല, ബദാം എല്ലാം ഉണ്ട്. അതൊന്ന് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് എല്ലാവരും ഒന്ന് ഇട്ട് കൊടുത്തു. ഒരു ശകലം ഇട്ടേക്കാം. എന്നിട്ട് ഒരു സ്പൂൺ എടുക്കുക. ഇതിനു മുമ്പ് ലെയർ അടിക്കുന്നില്ല നമ്മൾ പറയാം. ഇതൊന്ന് മിക്സ് ചെയ്യാം. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. അടിക്ക് പിടിക്കില്ല, എപ്പോഴും ഓർക്കണം. കുറെ നേരം വെച്ച് അടിക്ക് പിടിക്കും. ഞങ്ങൾ ഓൾറെഡി ബോയിൽ ചെയ്ത റൈസാണ്, കാരണം ഒരു ഫ്ലേവറും ഒരു ചെറിയ സ്മെല്ലൊക്കെ എത്തുന്നുണ്ട് അല്ലേ? അപ്പൊ ജസ്റ്റ് ഒന്ന് ഞങ്ങൾ മിക്സ് ചെയ്തു. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തു. പഴയതുപോലെ തന്നെ ചിക്കിച്ചാച്ചൻ പകുതി എടുത്ത് വെച്ച റൈസ് മൊത്തം ഞങ്ങൾ മിക്സ് ചെയ്യണം. മൊത്തം ഇട്ട് പോകണം. ഓക്കെ, ചിക്കൻ മൊത്തം ഇട്ടു. മൊത്തത്തിൽ ജസ്റ്റ് നേരത്തെ ഇതുപോലെ തന്നെ ജസ്റ്റ് എല്ലാം കൂടെ മിക്സ് ആക്കുകയാണ്. റൈസ് എല്ലാം കൂടെ റൈസ് പൊടിയാതെ നോക്കണം കേട്ടോ. ഇവൻ പൊടിഞ്ഞിട്ടില്ല, കാണുന്നവർക്ക് അറിയാൻ കണ്ടോ, ഒരു ചുക്കിന് കുഴപ്പമില്ല, പൊടിഞ്ഞിട്ടില്ല. കുഴയാതെ എല്ലാവരും കുഴയാതെ നോക്കുക റൈസ് ചെയ്യുന്നത്. കട്ടി നമ്മുടെ എല്ലാം ഫൈനൽ പ്രോസസ് ഇരിക്കുകയാണ്. ചിക്കൻ കറി റെഡി, റൈസ് റെഡി. അവസാനം റൈസിന് മുകളിൽ ചെയ്യാൻ ഗാർണിഷ് ചെയ്യാനുള്ള നമ്മുടെ യെല്ലോ ബ്രൗൺ ഓയിൻ റെഡിയാണ്. അപ്പൊ നമ്മുടെ റൈസ് ഇപ്പൊ നമ്മുടെ റൈസ് ബേസിലേക്ക് മാറ്റാൻ പോവുകയാണ്. അതിനുശേഷം നമ്മൾ ഇത് ഗാർണിഷ് ചെയ്തേക്കും. ഓക്കെ ഗൈസ്, സ്ഥലത്തിന്റെ പരിമിതികളും സാധനത്തിന്റെ പരിമിതികളും നമുക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ഇൻസ്റ്റന്റ് ഫ്രൈഡ് റൈസ് ആൻഡ് ചിക്കൻ ആണ് നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് അല്ലേ? അത് നിങ്ങൾക്ക് വേണ്ട ഫ്രൈഡ് റൈസ് വിളിക്കാം, പ്ലെയിൻ റൈസ് വിളിക്കാം, എന്ത് വേണം വിളിക്കാം. നമ്മുടെ വീട്ടില് നമുക്ക് സ്വാദിഷ്ടമായിട്ട് ഒരു കലർപ്പും ഇല്ലാതെ കഴിക്കാൻ പറ്റുന്ന സാധനം. അതാണ് ഉറപ്പ് പറയുന്നത്. ഞങ്ങൾ എന്താ പറയുന്നത്, അജിനോമോട്ടോ അങ്ങനെ ഭൗഷ്യത്വപരമായിട്ടുള്ള ഒന്നും ചേർത്തത് എല്ലാം നിങ്ങൾ കാണാമല്ലോ, നാച്ചുറൽ ആയിട്ട് സാധനങ്ങൾ മാത്രമാണ്. നാച്ചുറൽ ഇംഗ്ലീഷ് മാത്രമേ ഉള്ളൂ. ഫ്രൈഡ് റൈസ് പറയുമ്പോൾ എപ്പോഴും ലുക്ക് ഉണ്ട്. പൈനാപ്പിൾ അല്ലെ ചിക്കൻ, നമ്മൾ പൈനാപ്പിൾ എസൻസ് ഇട്ടേക്കുന്നത് നമ്മുടെ വീട്ടിലിപ്പോ എന്തൊക്കെ ഉണ്ടോ നമ്മൾ ആഡ് ചെയ്തു. അതെ പോരായ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രൈഡ് റൈസിന് ബീൻസ്, പൈനാപ്പിൾ, പിന്നെ ചിക്കൻ. നിങ്ങൾക്ക് എല്ലാവരും ചിക്കൻ കുക്ക് ചെയ്ത് ഇടും, സ്ലൈസ് ചെയ്ത്. അതും ഇല്ല. പിന്നെ ഞങ്ങൾ മുട്ട, എഗ് ഇല്ലായിരുന്നു ഇവിടെ, അപ്പൊ ഞങ്ങൾ എഗ് ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ.
എഗ് കൊണ്ട് നമ്മൾ മറന്നു വീഴാൻ. അതെ എനിക്ക് ശരിക്കും ഉണ്ടായിരുന്നു. എഗ് വേണം ഞങ്ങൾ പങ്കി വേണം വെച്ചേക്കാം. നമ്മുടെ ഫൈനൽ ഗോൾഡൻ യെല്ലോ ഒനിയൻ നമ്മുടെ ഗാർണിഷിന് വെച്ചിരുന്ന നമ്മൾ ഇങ്ങനെ ഇടുകയാണ്. നമ്മുടെ ഇതിനു വേണ്ടി നമ്മൾ ഇങ്ങനെ ഗാർണിഷ് ഇടുകയാണ്. നമ്മുടെ ആ ഒരു ഗാർണിഷ് ആ റൈസ് കഴിക്കാനുള്ള ആ ഒരു ഇൻട്രസ്റ്റ് കിട്ടാൻ വേണ്ടി, ആ ഒരു ക്യൂരിയോസിറ്റിക്ക് വേണ്ടി അല്ലേ? യെസ്. അപ്പൊ നമ്മളത് ഇട്ടിരിക്കുകയാണ്. ഇനി നമുക്ക് അപ്പൊ ഇത് ചിക്കൻ കറി എല്ലാമായിട്ട് നമുക്ക് സെർവ് ചെയ്യാം. നമ്മുടെ റൈസ് റെഡിയാണ്. നല്ല അടിപൊളിയായിട്ട് റൈസ് റെഡിയാണ്. നമ്മുടെ ഇൻസ്റ്റന്റ് റൈസ്, പിന്നെ നമ്മുടെ കറി. ഇനി ഇത് കൂട്ടി ഒരു തട്ടങ്ങ് തട്ടിയ സൂപ്പർ കറി ആയിരിക്കും. അപ്പൊ ഗായ്സ് നമ്മുടെ ചിക്കൻ കറി ഫ്രൈഡ് റൈസ് റെഡിയാണ്. ഫസ്റ്റ് ഫ്രൈഡ് റൈസ്. ഓക്കെ ഷെഫ്, കൈ വെക്കൂ. അങ്ങനെ നമ്മുടെ ഫ്രൈഡ് റൈസ് റെഡി ആയിരിക്കുകയാണ്. എന്താ മണം! അടിപൊളി ദം പൊട്ടിച്ച പോലെ മണമാണ് ഇവിടെ വന്നിരിക്കുന്നത്. ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ നമ്മുടെ ചിക്കോളിയനും സുമന ചാച്ചനും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഓക്കെ നിങ്ങളുടെ ആശീർവാദത്തോടു കൂടി അല്ലേ അപ്പൊ നമ്മൾ അറ്റാക്കിങ് തുടങ്ങുകയാണ്. ഓക്കെ, ലെറ്റ്സ് ഗോ ഗൈസ്. അപ്പൊ അടുത്തതാണ് ചിക്കു ചാച്ചൻ കണ്ട എല്ലാവർക്കും വിളമ്പി കൊടുക്കുക, സെർവ് ചെയ്യാണ്. അതെ, ചിക്കുവിന് വിളമ്പാണ്. ഇതെല്ലാം ഞങ്ങൾ കസിൻസ് കേട്ടോ, അതും കൂടെ ഓർക്കുക. ഇത് സുബ്ര ചാച്ചൻ ഇതിന് പരിചയപ്പെടുത്തത്. ഇത് ചിക്കോളി നമ്മുടെ മെട്രോയിലുണ്ടായിരുന്നു. അതെ, മെട്രോ ഞങ്ങൾ യാത്ര എല്ലാവരും കണ്ടു കാണുമല്ലോ. സ്വന്തം അമ്മൂസിന്റെ ഭർത്താവ് ചിക്കു. അതെ, ഞാൻ സ്വന്തം സിമ്മിയുടെ ഭർത്താവ്. അപ്പൊ നമ്മൾ അറ്റാക്ക് ചെയ്യാൻ പോവുകയാണ്. എല്ലാരും ഫുഡ് എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പൊ നല്ല ചിക്കൻ കറിയും ഫ്രൈഡ് റൈസും എല്ലാം റെഡിയാണ്. അപ്പൊ എല്ലാരും എങ്ങനെയുണ്ട് കഴിച്ചു നോക്കിയിട്ട് നിങ്ങൾ സുബിനേട്ടാ ഇത് ആദ്യത്തെ നമ്മുടെ ടേസ്റ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ ഗൈസ്. കുറച്ച് ഗ്രേവി, കുറച്ച് റൈസ്, ചെറിയ ക്രിസ്മസ്. സുബിന അച്ചാച്ചനാണ് കഴിക്കുന്നത്. അച്ചാച്ചൻ ഇറക്കിയിട്ട് പറയണം എങ്ങനെയുണ്ടെന്ന്. സൂപ്പർ, ഇഷ്ടപ്പെട്ടു. ഓക്കെ, സന്തോഷം കേട്ടതില്. നീ എപ്പം വരും വീട്ടിലോട്ട്? ഓക്കെ, അപ്പൊ ഗായ്സ് നിങ്ങളും അറ്റാക്ക് ചെയ്യാൻ തുടങ്ങിക്കോളൂ. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിട്ട് ഗായ്സ് നമ്മുടെ ഇന്നത്തെ ഫ്രൈഡ് റൈസും ചിക്കനും ഇവിടെ സക്സസ് ആയിട്ടുണ്ടല്ലോ അച്ഛാ. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമുണ്ട്. അപ്പൊ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ്, എനേബിൾ ബെൽ ഐക്കൺ, ഷെയർ, കമന്റ്. ഓക്കെ, അപ്പൊ ഓക്കെ, താങ്ക് യു ഗായ്സ്. ഓക്കെ, ലെറ്റ്സ് വൈൻഡ് അപ്പ് ഗായ്സ്. ഓക്കെ, താങ്ക് യു.